നമസ്കാരം, സൂ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് പാലൂർക്കോട്ടയുടെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. പാലൂർക്കോട്ട എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതൊരു കോട്ടയാണെന്ന്. അല്ല, ഇത് തികച്ചൊരു വെള്ളച്ചാട്ടമാണ്. ഇതിനൊരു ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ടിപ്പു ഇടത്താവളായിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് ഈ പാലൂർക്കോട്ട എന്നാണ് പറയുന്നത്. ആ അടിപൊളി സ്ഥലമാണ്. നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ നല്ലൊരു വ്യൂ ആണ് ഇവിടെ. നമ്മളൊരു വീക്കെൻഡ് ഡെസ്റ്റിനേഷനൊക്കെ ആയിട്ട് നമുക്ക് വരാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ ഈ പാലൂർക്കോട്ട. ഇത് കൊളത്തൂരിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊളത്തൂരിനടുത്ത് കുറച്ചുള്ള ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ ഈ പാലൂർക്കോട്ട നിൽക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ പാലൂർക്കോട്ടയുടെ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇപ്പോൾ നിൽക്കുന്നത് പാലൂർക്കോട്ടയുടെ മുകൾ ഭാഗത്താണ്. ഇപ്പോൾ എല്ലാവരും നെക്സ്റ്റ് താഴത്തു കൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വരലാണ്. നമ്മൾ ഇവിടെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്, നമുക്ക് അതൊന്ന് കണ്ടുനോക്കാം. ഇവിടെ നല്ല സ്ഥലമാണ്, അതൊന്ന് കണ്ടുനോക്കാം നമുക്ക്. ടിപ്പു എന്തുകൊണ്ടാണ് ഈ പാലൂർക്കോട്ട ഒരു ഇടത്താവളമായിട്ട് സ്വീകരിച്ചിട്ടുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം എത്ര ദൂരത്തുനിന്ന് ശത്രുക്കൾ വരുന്നുണ്ടാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാനും നമുക്ക് പ്രത്യാക്രമണങ്ങൾ നടത്താനുള്ള ഒരു ടൈം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ടിപ്പു സുൽത്താൻ ഇതൊരു ഇടത്താവളമായിട്ട് കണ്ടിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ വരേണ്ട വഴി അതാണ്, ആ മുകളിൽ കാണുന്ന വഴി ഉണ്ടല്ലോ, അതാണ് റെഡിക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തുക. ഇതധികം ആരും കാണിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളിയാണ്. ഇപ്പോൾ ഒരു വീക്കെൻഡ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ തന്നെ ഒരു പ്രാവശ്യമൊക്കെ എന്തായാലും ഇവിടെ നമുക്ക് നമ്മളെ മനസ്സ് മട്ടിക്കൂല. അങ്ങനത്തെ ഒരു നല്ലൊരു ഡെസ്റ്റിനേഷനാണിത്. ഇതാണ് മുതലക്കുളം. ഇരുത്ത വള്ളമാണ് താഴത്തേക്ക് പോകുന്നത്. അതാണ് വെള്ളച്ചാട്ടമായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു അഡ്വഞ്ചറസ് സ്പോട്ടാണെന്ന് ഞാൻ പറഞ്ഞു, കാരണം ഒരുപാട് അടിയൊക്കെ ഇറങ്ങാനുണ്ട്. അപ്പോൾ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു അടിപൊളി സ്ഥലമാണ്. നല്ലൊരു ഹരിതാപമായിട്ടുള്ളൊരു പച്ചപ്പൊക്കെ ഉണ്ട്, അങ്ങനല്ലേ പറയാം. നമുക്ക് അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, എപ്പോൾ വേണമെങ്കിലും വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു കുന്നുപോലത്തെ ഈ ചെരുവ് ഇങ്ങനെ ഇറങ്ങി വന്നാൽ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഇതാണ് പാലൂർക്കോട്ടയുടെ മെയിൻ അട്രാക്ഷൻ. അടിപൊളി സ്ഥലമാണ് ഇത് ഫസ്റ്റ് ലെയർ. പിന്നെ അടിയിൽ വേറൊരു ഇതുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ താഴത്താണ് കുളിക്കാനും ഇറങ്ങാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. പക്ഷെ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അടിയിലൊക്കെ ഈ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
എന്തായാലും അടിപൊളി സ്ഥലമാണ്. ഒരു പ്രാവശ്യം എന്തായാലും നമുക്ക് എല്ലാവർക്കും വന്നൊരു വീക്കെൻഡ് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് പാലൂർക്കോട്ട. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇവിടെ വരാൻ നോക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തും. അതുവരേക്കും ഗുഡ് ബൈ.